ഹരികൃഷ്ണ മാതാജി, ഞാൻ 3 മണിക്കത്തെ ബാച്ചിലെയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മള് അധ്യായം 15 പുരുഷോത്തമ യോഗം, 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇന്നലെ 14ാമത്തെ അധ്യായം നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മൾ കണ്ടു. ത്രിഗുണങ്ങൾ നമ്മൾ എങ്ങനെയാണ് ബാധിക്കുന്നത്, അതിൽ നിന്ന് ആ ത്രിഗുണങ്ങൾ ബാധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ പെരുമാറ്റം എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. എങ്ങനെ നമുക്ക് ഇതിനെ മറികടക്കാൻ സാധിക്കുന്ന പറഞ്ഞത്, എങ്ങനെയാണ് മറികടക്കാൻ പറ്റുക, എങ്ങനെയാ പറഞ്ഞത്? വീഴ്ചയില്ലാതെ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ, ഏതൊരു പരിതസ്ഥിതിയിലും ഒട്ടും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അങ്ങനെയാണ് നമ്മൾ 14ാമത്തെ അധ്യായം അവസാനിച്ചത്. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഭഗവാനെ കുറിച്ച് പറയാണ് ഇതില്. അധ്യായം 15 പുരുഷോത്തമ യോഗം. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ഭൗതിക ബന്ധനത്തെ കുറിച്ചും ഒക്കെയാണ് നമുക്ക് ഇതിൽ പറയുന്നത്, ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 15 പുരുഷോത്തമ യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ അധ്യായത്തിലാകെ 20 ശ്ലോകങ്ങളാണ് അധ്യായം 15-ലുള്ളത്. 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങള് ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനത്തെ കുറിച്ച് പറയുന്നത്. 6 മുതൽ 11 വരെ പുരുഷോത്തമ യോഗത്തെ കുറിച്ച് പറയുന്നു. 12 മുതൽ 15 വരെ പരിപാലകൻ എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ചും 16 മുതൽ 20 വരെ ത്രിശ്ലോകി ഭഗവത്ഗീത, വേദങ്ങളുടെയും വേദാന്തത്തെയും ജീവജാലങ്ങളെ സംഗ്രഹിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഏതിൽ പറയണത്, 16 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയണത്. അപ്പൊ 1ാമത്തെ ഭാഗം ആധ്യാത്മിക ഭൗതിക ലോകത്തിനോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം, ഇതിനെ കുറിച്ചാണ് ആദ്യത്തെ 5 ശ്ലോകങ്ങളിൽ പറയുന്നത്. 1ാമത്തെ ഭാഗം കൃഷ്ണ മാതാജി, സുജിത മാതാജി, കൃഷ്ണ സുജിത മാതാജി കേൾക്കുന്നുണ്ടോ? മാതാജി കേൾക്കണില്ലേ പറയുന്ന? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധമൂലമതശ്ചാകം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ഭഗവാൻ പറയാണ്, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥം.
അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. അപ്പോ ഈ വൃക്ഷത്തിന്റെ പ്രത്യേകതകൾ എന്താ പറഞ്ഞത്? ഭഗവാൻ പറയാണ്, ഇതിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. ആ വൃക്ഷം എന്താണ്? അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥം. ആ വൃക്ഷത്തിന്റെ പേര് അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചാൽ എന്താണ്? അരയാൽ വൃക്ഷം. അക്ഷയമായ ഒരു അശ്വത്ഥം, അരയാൽ വൃക്ഷമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ ഇലകളും. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണ്. ആ വൃക്ഷത്തിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ ഇലകള്, ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണ്. അപ്പൊ അതിന്റെ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങള്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണ്. അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ഈ അശ്വത്ഥം എന്ന് പറയുന്നത് എന്താണ്? അരയാൽ വൃക്ഷത്തെയാണ് നമ്മളിവിടെ അശ്വത്ഥം എന്ന് പറയുന്നത്. വൃക്ഷത്തിന്റെ ഛായ, വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ, വൃക്ഷത്തിന്റെ ഛായ നമുക്ക് വെള്ളത്തിൽ കാണുന്നത് പോലെ ഈ ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വൃക്ഷത്തിന്റെ നിഴൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ച് കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെയാണ് കാരണം. അപ്പൊ ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ നമ്മൾ പ്രതിഫലിച്ച് കാണുന്ന എല്ലാത്തിന്റെയും കാരണം എന്താണ്? തൃഷ്ണ. തൃഷ്ണ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങള്. ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഈ വൃക്ഷത്തെ സമഗ്രമായി അപഗ്രഥനം ചെയ്തറിയണം. എന്നാൽ അതിനോടുള്ള ബന്ധം ഛേദിച്ച് കളയാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഭൗതികമായ ജീവിതത്തിൽ നമുക്ക് മോചനം നേടണമെങ്കിൽ നമുക്ക് ആ വൃക്ഷത്തെ കുറിച്ച് ശരിയായി അപഗ്രഥനം ചെയ്തറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ഈ വൃക്ഷം എന്നിവിടെ സൂചിപ്പിക്കുന്നത്, അരയാൽ വൃക്ഷത്തെ സൂചിപ്പിക്കുന്നത് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് എന്തിനോട് സൂചിപ്പിക്കുന്നത്? ഈ അരയാൽ വൃക്ഷത്തിനോട് സൂചിപ്പിക്കുന്നത്. അത് ഒരിക്കലും എന്തില്ലാത്തതാണ്? അതിന് ഒരിക്കലും അവസാനമില്ലാത്തതാണ്. ആ വൃക്ഷത്തിന് ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ എന്ത് വേണം? ആ വൃക്ഷത്തെ സമഗ്രമായിട്ട് അപഗ്രഥനം ചെയ്ത് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിന്റെ ബന്ധം ഛേദിച്ച് കളയാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളെ ആഗ്രഹങ്ങളാണ് അതിന് കാരണമായിട്ട് വരുന്നത്. തൃഷ്ണ അതാണ് കാരണം. അഥശോർത്ഥം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധസ്യ മൂല്യാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇതിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഇതിന്റെ ശാഖകള്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. അപ്പൊ ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ് എന്ത്? ഇതിന്റെ ചില്ലകള് ബന്ധപ്പെട്ടതാണ് ഇതിന്റെ വേരുകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത്. ഇതിന്റെ ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഈ വൃക്ഷത്തിന്റെ ശാഖകള്. ഇതിന്റെ ചില്ലകൾ എങ്ങനെയാണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുണ്ട്. ഇതിന്റെ വേര് തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മാവിന്റെ ലോകത്തുനിന്ന്. പക്ഷെ ഇതിന്റെ താഴേക്ക് ഇറങ്ങി വരുന്ന വേരുകള് അതെങ്ങനെയാണ്? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അത് താഴത്തെ ഗ്രഹങ്ങളിലേക്കാണ് അത് വരുന്നത്. അപ്പൊ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ് എന്ത്? അതിന്റെ താഴേക്ക് ഇറങ്ങുന്ന വേരുകളെല്ലാം തന്നെ. ഈ വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റുള്ള വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് അതിന്റെ വേര് ശരിക്കും വേറെ എവിടെയാണ്? ബ്രഹ്മലോകത്ത്. അത് കഴിഞ്ഞിട്ട് അത് താഴേക്ക് ഇറങ്ങാണ്. അപ്പൊ അതെവിടെ നിൽക്കാണ്? മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലാണ് അതിന്റെ മറ്റു വേരുകൾ നിൽക്കുന്നത്. ഈ മനുഷ്യൻ ഉപരിലോകങ്ങളിൽ വെച്ച് പുണ്യകർമ്മ ഫലങ്ങൾ അനുഭവിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മഫലങ്ങൾ വീണ്ടും ഫലോദിഷ്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ മനുഷ്യഭൂമി അല്ലെങ്കിൽ മനുഷ്യലോകത്തെ നമ്മൾ എന്ത് പറയും? കർമ്മഭൂമി എന്ന് പറയും. അപ്പൊ മനുഷ്യര് കർമ്മം ചെയ്യുന്ന ഭൂമിയാണ് എന്ത്? കർമ്മഭൂമി എന്ന് പറയുന്നത്. ആ കർമ്മഭൂമിയിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മനുഷ്യലോകത്തിന് നമ്മൾ എന്തുകൂടി പറയും? കർമ്മഭൂമി എന്നും പറയും.
ഇനി വൃക്ഷത്തെ കുറിച്ച് പറയാണ്. ശാശ്വതമായ വൃക്ഷം എവിടെയാണുള്ളത്? ആധ്യാത്മിക ലോകത്താണ് ശാശ്വതമായ വൃക്ഷം ഉള്ളത്. അതിന്റെ താൽക്കാലിക പ്രതിഫലനമാണ് എവിടെയുള്ളത്? ഈ ഭൗതിക ലോകത്ത് കാണുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശരിയായ വൃക്ഷം കാണുന്നത് ആധ്യാത്മിക ലോകത്തും അതിന്റെ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഫലനമാണ് നമുക്ക് എവിടെ കാണാൻ സാധിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ വൃക്ഷം എന്ന് പറഞ്ഞാൽ അറിയാൽ മരം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭൗതികമായ ബന്ധങ്ങളാണെന്ന്. അപ്പൊ ആ വൃക്ഷത്തെ കുറിച്ച് പറയാണ്. അതിന്റെ പ്രതിഫലനത്തിന്റെ സ്ഥലം, യഥാർത്ഥ വൃക്ഷം എവിടെയാണ്? അപ്പോ ആത്മീയ ലോകത്തില്. അതിന്റെ എന്താണ് പറയുന്നത്? പ്രതിഫലനമാണ് നമുക്ക് എവിടെ കാണുന്നത്? ഭൗതിക ലോകത്തില് കാണുന്നത്. യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. മേൽ കീഴായിട്ടാണത് പറഞ്ഞ നിഴല്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് ഈ വൃക്ഷത്തിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത്. അതിന് പോഷണം ലഭിക്കുന്നതോ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. ത്രിഗുണങ്ങൾ കൊണ്ട് സത്വ രജോ തമോ ഗുണത്തിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. ഇതിന്റെ വേരാണെങ്കിലോ ബ്രഹ്മലോകത്തിൽ നിന്ന്, ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് വളരുന്നു. അതായത് സൃഷ്ടിയിലെ അത്യുന്നത തലത്തിൽ നിന്ന്, ബ്രഹ്മലോകത്തിൽ നിന്നാണ് എന്ത് തുടങ്ങുന്നത്? ഇതിന്റെ വേര് തുടങ്ങുന്നത് ബ്രഹ്മലോകത്തിൽ നിന്ന്. പിന്നെ രണ്ടാമത്തെ വേരുകൾ, ദ്വിതീയ വേരുകള് മനുഷ്യ ഗ്രഹവ്യൂഹങ്ങളിലൂടെ, അതിൽ ഭൂലോകത്തിലൂടെ താഴോട്ട് വളരുന്നു. അതിനുശേഷം അതെല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്നു. അപ്പോ ഫസ്റ്റത്തെ വേര് ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് തുടങ്ങുന്നു. ദ്വിതീയ വേരുകള്, രണ്ടാമത്തെ പറയുന്നത് ദ്വിതീയ വേരുകള് മനുഷ്യ ഗ്രഹവ്യൂഹങ്ങളിലൂടെ താഴോട്ടും മേലോട്ടും വളർന്ന് എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്നതാണ് രണ്ടാമത്. പല വിധത്തിലുള്ള സുഖദുഃഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഇതിന്റെ തായ്വേരുകൾ. ഇനി ഇതിന്റെ തായ്വേരുകൾ എന്ന് പറയുന്നത് പല സുഖദുഃഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് എന്ത്? ഈ വൃക്ഷത്തിന്റെ തായ്വേരുകൾ എന്ന് പറയുന്നത്. പിന്നെ എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവാദവും പ്രവണതകളായി വരുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ വേരുകൾ എല്ലായിടത്തേക്കും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് എന്ത് വളരുന്നു നമ്മുടെ ഉള്ളിൽ? ഒന്ന് നിരീശ്വരവാദത്വം, ഒന്ന് ആസ്തിക്യം. ആസ്തിക്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്തിയും ധർമ്മമാണ് ആസ്തിക്യം. നിരീശ്വരവാദവും ധർമ്മവും, അതായത് ഭക്തിയും നമുക്ക് വളരുന്നത് എങ്ങനെയാണ്? ഈ പടർന്നു കിടക്കുന്ന വേരുകളിൽ നിന്നാണ്. അപ്പൊ ചിലവർക്ക് എന്ത് കിട്ടും? നിരീശ്വരവാദം വരും, ചിലർക്ക് ഭക്തി വരും. അപ്പൊ ഇതൊക്കെ എന്തിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കാണ്? ഈ നമ്മുടെ വേരിൽ നിന്ന്. വേരെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലായത്? എവിടെന്ന് വരുന്നത്? ആത്മീയ ലോകത്തു നിന്നാണ് വരുന്നത്. ബ്രഹ്മലോകത്താണ് ഇതിന്റെ അടിസ്ഥാനം വരുന്നത്. ഈ ശാഖകള്, ഇതിന്റെ ശാഖകൾ എന്ന് പറയുന്നത് മുകളിലും താഴെയുമായിട്ട് ഈ 14 ഗ്രഹവ്യൂഹങ്ങളിലാണ് എന്ത് നിൽക്കുന്നത്? ഇതിന്റെ ശാഖകൾ നിൽക്കുന്നത്. ഇതില് ഉള്ള ജീവജാലങ്ങൾ എങ്ങനെയാണ്? ഏറ്റവും മുകളില് കാണുന്നത്, ഏറ്റവും മുകളിലെ ശാഖകളിൽ കാണുന്നത് ദേവന്മാരും ഗന്ധർവന്മാരും തുടങ്ങിയ ഉന്നത ജീവവർഗത്തിലുള്ള ജീവാത്മാക്കളാണ് എവിടെ കാണുന്നത്? ഈ വൃക്ഷത്തിന്റെ മുകളിലെ നിലയിൽ കാണുന്നത്. താഴത്തെ ശാഖകളിലാണെങ്കിലോ മനുഷ്യര്, പിന്നെ കുതിരകള്, പശു, നായ, പൂച്ച മുതലായിട്ടുള്ള ജീവിവർഗങ്ങളാണ് ഇതില് കാണുന്നത്. അപ്പൊ ഏറ്റവും മുകളില് ദേവന്മാര് ഗന്ധർവന്മാര് അവരൊക്കെ വരും. പിന്നത്തെ ശാഖകളിൽ മനുഷ്യര്, പിന്നെ മൃഗങ്ങൾ, അങ്ങനെയാണ് അതിന്റെ ശാഖകൾ ഇങ്ങനെ വരുന്നത്. വേദമന്ത്രങ്ങളാണ് ഇതിന്റെ ഇലകള്. ഇതിന്റെ ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ് ഇതിന്റെ ഇലകള്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, ഇതൊക്കെയാണ് ഇന്ദ്രിയ വിഷയങ്ങൾ. ആ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഇതിന്റെ ശാഖ അഗ്രങ്ങൾ എന്താണ്? വിഷയ അനുഭവ ഉപാധികള്. വിഷയ അനുഭവത്തിന് ഉപയോഗിക്കുന്ന ഉപാധികളാണ് എന്ത്? ഇതിന്റെ ശാഖാഗ്രഹങ്ങൾ. അതായത് നമ്മൾ ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതൊക്കെ നമ്മൾ എന്താണ്? ഓരോ വിഷയങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപാധികളാണ്. അതാണ് ഇതിന്റെ ശാഖാഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആ ഫലം എങ്ങനെയാണ്? ഇതിന്റെ ഫലം ധർമാർത്ഥ കാമമോക്ഷം, ജീവസത്തകൾക്ക് ചെയ്തു പോരുന്ന കർമ്മങ്ങളുടെ പ്രതി. അപ്പൊ ഇതിന്റെയൊക്കെ ഫലം നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്? ധർമാർത്ഥ കാമമോക്ഷമാണ് നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ, ജീവജാലത്തിന്റെ പങ്കാളിത്തം എന്ന് പറയുന്നത് ഒരു ശാഖയിൽ നിന്ന് അത് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ വൃക്ഷത്തിന്റെ ആരംഭം, അവസാനമോ അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ആ ജീവാത്മാക്കള് ഭഗവാന്റെ ചെറിയൊരു അംശമാണെങ്കിലും എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
നാരൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതിർന ന സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദാ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ തത്ര പ്രവൃത്തി പ്രസിദ്ധാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? ഈ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. അതിന്റെ ആരംഭവും കാണാൻ സാധിക്കില്ല, അവസാനവും കാണാൻ സാധിക്കില്ല, അടിസ്ഥാനവും കാണാൻ സാധിക്കില്ല. കാരണം തുടങ്ങുന്നത് സത്യലോകത്തു നിന്നാണ് തുടങ്ങുന്നത്. വേര് ഉറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. അപ്പൊ ഈ വൃക്ഷത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഇതിനെ ഛേദിച്ചു കളയണം. വിരക്തിയാകുന്ന ആയുധം കൊണ്ട്, ദൃഢനിശ്ചയത്തോടെ ആ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണ് തിരിച്ചു വരാൻ സാധിക്കാത്തത്? ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് വേണം? എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരേണ്ടാത്തത്? ആ ദിവ്യപദം പൂക. അതെവിടെ ചെന്നാലാണ്? ഭഗവാന്റെ ലോകത്ത്. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കണം. അസംഗ എന്ന വാക്കിവിടെ ശ്രദ്ധേയമാണ്. വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്തേറെയുണ്ട്. ആ കാരണത്താൽ പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തതും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. അപ്പൊ അസംഗം എന്ന് പറഞ്ഞതാണ് സംഘ അസംഗ. അസംഗ എന്ന വാക്കിവിടെ ശ്രദ്ധേയമായിട്ട് പറയണം. വിഷയസുഖങ്ങളിലുള്ള ആസക്തി, പിന്നെ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസന, അതിന് കരുത്ത് കൂടുതലാണ്. അതാണ് അസത്സംഗം. നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങളുണ്ട് നമുക്ക് ആസ്വാദനം, അതുപോലെ തന്നെ ഭൗതികമായ പ്രകൃതിയെ കീഴടക്കാനുള്ള വാസന, അതിന് കരുത്ത് കൂടുതലാണ്. ആ കാരണം കൊണ്ട് നമ്മൾ എന്ത് വേണം? പ്രാമാണിക ഗ്രന്ഥങ്ങൾ, അതിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തും അത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്ന്, ജ്ഞാനികളിൽ നിന്ന് കേട്ട് നമ്മൾ എന്ത് വേണം? വൈരാഗ്യം ശീലിക്കണം. അതായത് ഭൗതികമായ കാര്യങ്ങളില് വിരക്തി ഉണ്ടാക്കണം. അത് ഉണ്ടാക്കും തോറും നമുക്ക് എന്ത് കൂടി വരും? ഭഗവാനോടുള്ള ആസക്തി നമുക്ക് തന്നെത്താനെ കൂടി വരും. ഭൗതികമായ കാര്യങ്ങളില് വൈരാഗ്യം വരും തോറും, അല്ലെങ്കിൽ വിരക്തി ഉണ്ടാകും തോറും ഭഗവാനോടുള്ള ആസക്തി നമുക്ക് തന്നെ നമുക്ക് കൂടി വരും. നിർമാന മോഹാജിത സംഘദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമഹ ദ്വന്ദ്വേർവിമുക്ത സുഖ ദുഃഖ സംചേർ ഗച്ഛന്ത്യമൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ ആ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. നമുക്ക് എന്തിൽ നിന്നൊക്കെ ഒഴിയണം? ദോഷങ്ങളാണ് ഇതൊക്കെ. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം. മിഥ്യാഭിമാനം, ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കുക. മായാമോഹം, നമ്മളെല്ലാവരും ബഹുമാനിക്കണം എന്നുള്ളൊരു ആ ഒരു മോഹം ഉണ്ടാകുക. ദുസംസർഗം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സംഘം. ഈ പറഞ്ഞ 3 ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ഭൗതികമായ തൃഷ്ണയിൽ ഒന്നും പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് ആ സനാതന തത്വ പരമമായ സത്യത്തെ കുറിച്ച് മനസ്സിലാക്കി സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായിട്ട് ഒന്നിലും വിഭ്രാന്തരാകാതെ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടണമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നവർക്ക് പരമപുരുഷനെ ശരണം പ്രാപിക്കാൻ സാധ്യമല്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ഏതെങ്കിലും വിധത്തില് ബഹുമതി നേടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് സാധിക്കില്ല? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട്, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഏതെങ്കിലും വിധത്തില് ബഹുമതി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്ത ഭാഗം പറയുന്നത് പുരുഷോത്തമയോഗം, ശാരീരിക മാറ്റങ്ങളെ കുറിച്ചാണ്. 6 മുതൽ 11 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. എന്താ പറയുന്നത് ഇവിടെ? ന തത്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തെ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ പരമമായിട്ടുള്ള ഭഗവാന്റെ ആവാസസ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാൽ ഒരിക്കലും എന്താണ്? ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടില്ല. അപ്പൊ ഭഗവാന്റെ വാസസ്ഥാനം എന്ന് പറയുന്നത് പരമമായിട്ടുള്ളതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജന്മമൃത്യു ജരാവ്യാധികൾ ഒന്നുമില്ല. അവിടെ
പ്രകാശം പരത്തുന്നത് എങ്ങനെയാണ്? സ്വയം പ്രകാശിതങ്ങളാണ് ഭഗവാന്റെ രാജ്യം. അവിടെ സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ ഒന്നും പ്രകാശം പരത്തേണ്ട യാതൊരു ആവശ്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. പരമം മമ എന്നാണ് ഇവിടെ പറയുന്നത്. പരമം മമ എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ പറയുന്നത്? ഏതൊരു മുക്കും മൂലയും ഈ പ്രപഞ്ചത്തിലെ ഭൗതികമായാലും ആത്മീയമായാലും എല്ലാം ആരെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. പരമപുരുഷനായ ഭഗവാന്റെ തന്നെയാണ്. എന്നാലും പരമം എന്ന് പറയുന്നത് അതില് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ഏതാണ്? ഭഗവാന്റെ ആധ്യാത്മിക ലോകമാണ്. ഇതില് ഭൗതിക ലോകവും എല്ലാം ഭഗവാന്റേതാണെങ്കിലും 6 ഐശ്വര്യങ്ങളും നിറഞ്ഞതാണ് എന്ത്? ഭഗവാന്റെ ആധ്യാത്മിക ലോകം. അതുകൊണ്ടാണ് അതിനെ പരമം മമ എന്ന് പറയുന്നത്. 6 ഐശ്വര്യങ്ങൾ നിറഞ്ഞ അതാണ് എന്ത്? ആധ്യാത്മിക ലോകം. അത് അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ആവശ്യമില്ലെന്ന് കഠോപനിഷത്തിലും പറയുന്നുണ്ട്. കഠോപനിഷത്തിലും പറയുന്നത് അവിടെ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവാന്റെ എന്താണ് പറഞ്ഞത്? ബ്രഹ്മജ്യോതി അല്ലെ? ആ ജ്യോതിയിൽ നിന്നാണ് അവിടെ പ്രകാശം കിട്ടുന്നത്. ഇവിടെ പറയുന്ന കഠോപനിഷത്തിലും പറയുന്നതാണ് നാ തത്ര സൂര്യോ ഭാതി നാ ചന്ദ്ര താരകം 2:2:15 പറയുന്നത്. അപ്പോ ആ പരമമായ ധാമം ആത്മസമർപ്പണത്താൽ അല്ലാതെ നമുക്ക് എന്തില്ല? നമുക്കതിനെ പ്രാപിക്കാൻ സാധിക്കില്ല. അവിടെ ഭഗവാന്റെ സ്വയം പ്രകാശിതങ്ങളാണത്. മാത്രമല്ല ഈ പരമമായ ധാമം പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആത്മസമർപ്പണം ചെയ്യണം. ഭഗവാന് സമർപ്പണം ചെയ്താലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ പരമമായ ധാമത്തിലേക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആത്മസമർപ്പണം ചെയ്താലേ നമുക്കത് സാധിക്കുള്ളൂ. മാമൈ വംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായിട്ടുള്ള സകല ജീവാത്മാക്കളും. ഭക്തമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ത്? ഈ ലോകത്തുള്ള ഭക്തരായിട്ടുള്ള സകല ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഭക്തമായ ജീവിതമാണ് നയിക്കുന്നത് കൊണ്ട് തന്നെ ഈ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും അവര് ജീവിക്കുന്നത് എങ്ങനെയാണ്? ഭക്തമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്നതാണ് ഈ ശ്ലോകം. അപ്പൊ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് എന്താ പറഞ്ഞത്? മാമൈ വംശോ ജീവലോക ജീവഭൂത സനാതന. അപ്പൊ ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞ എല്ലാ ജീവാത്മാക്കളും. അപ്പൊ പരമപുരുഷന്റെ ഒരു അംശമാണ് എന്ത്? ജീവാത്മാവ്. എന്നും അങ്ങനെ തന്നെ ഇരിക്കും. എപ്പോഴും ആരായിരിക്കും ആ ജീവാത്മാവ്? ഭഗവാന്റെ അംശം തന്നെയായിരിക്കും. ഭക്താവസ്ഥയിൽ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുന്നതാണെന്നും മുക്തി നേടിയാൽ പരമപുരുഷനെ ലയിച്ച് ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുന്നുവെന്നും പറയുന്നത് ശരിയല്ല. അപ്പൊ നമ്മൾ ഭക്താവസ്ഥയില് വ്യക്തിഗതമായിട്ടുള്ള ഭാവം കൈക്കൊള്ളുന്നതാണ്. അല്ലാതെ മുക്തി നേടിക്കഴിഞ്ഞാൽ ഭഗവാനിൽ ലയിക്കും എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ജീവാത്മാവ് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അത് സനാതനമാണ്. അതിനെന്തുണ്ട്? വ്യക്തമായിട്ട് പറയാണ് ഭഗവാന്റെ അംശമാണ്. അത് എന്നും സനാതനായിട്ടുള്ളതാണ്. അപ്പൊ ഭക്താവസ്ഥയിൽ മാത്രമല്ല അതിന് വ്യക്തിഭാവം ഉള്ളത്, മുക്താവസ്ഥയിലും അതിനെന്തുണ്ട്? വ്യക്തിഭാവമുണ്ട്. അല്ലാതെ അത് ഭഗവാനായിട്ട് ലയിക്കല്ല ചെയ്യുന്നത്. അത് തെറ്റാണെന്ന് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാനിൽ ലയിക്കുന്നില്ല മുക്താവസ്ഥയിലുള്ള ഒരു ജീവാത്മാവ്. അതെപ്പോഴും ഭഗവാന്റെ അംശം തന്നെയായിട്ടാണ് നിലനിൽക്കുന്നത്. ശരീരം യഥവാപ്നോതി യച്ചാപ്യാക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയേത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് ജീവാത്മാവ് എന്താ ചെയ്യണത്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, കാറ്റ് എപ്രകാരമാണോ ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത് അതുപോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് എന്ത്? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ജീവാത്മാവ് പോകുന്നത്. നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ നമുക്ക് മനസ്സിലായി ജീവാത്മാവ് പോയി എന്നുള്ളത്. അതിനുശേഷം ജീവാത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകും. വീണ്ടും ഈ പറഞ്ഞ പ്രവർത്തികൾ അവിടെ ചെയ്തുകൊണ്ടേയിരിക്കും.
ജീവാത്മാവിനെ ഈശ്വരൻ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് സ്വശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നതിനാലാണ്. അതുകൊണ്ട് ഇവിടെ ജീവാത്മാവിനെ ഈശ്വരനായിട്ടാണ് പറയുന്നത്. തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിനെ മേന്മ കൂടിയ ശരീരം തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ള ശരീരം എടുക്കാനായിട്ട് സാധിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ജീവാത്മാവിനുണ്ട്. ആ എന്താണ്, മരണസമയത്ത് നാം സ്വയം വളർത്തിയെടുത്ത അവബോധമാണ് ഇതിനെ തെരഞ്ഞെടുക്കാനായിട്ട് ഏത് ശരീരം തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ ആ മരണസമയത്തുള്ള നമ്മുടെ അവബോധം, നമ്മൾ ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അതിനനുസരിച്ചുള്ള ശരീരം തെരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മരണസമയത്തുള്ള നമ്മുടെ അവബോധം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമുക്ക് അടുത്തൊരു ജന്മം കിട്ടാനായിട്ട്, അടുത്തൊരു ശരീരം തെരഞ്ഞെടുക്കാനായിട്ട് ആ മരണസമയത്തുള്ള അവബോധം കൂടിയിട്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ആ ജീവാത്മാവ് അടുത്ത ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുന്നത്? അവിടെ ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് ഇവ ഉപയോഗിച്ച് എന്നിവ സ്വീകരിക്കുകയും അതിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുന്നു. അപ്പൊ സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ഒരു ജീവാത്മാവ് ഈ മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ വേറൊരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ, വേറൊരു സ്ഥൂല ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാല് ആ ജീവാത്മാവ് ഈ പറഞ്ഞ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും എന്ത് ആരംഭിക്കും? ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങും. അവബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. അവബോധം എങ്ങനെയാണ്? വെള്ളം പോലെയാണെന്ന് പറഞ്ഞ്, ആ വെള്ളത്തിൽ നമ്മൾ ഏതെങ്കിലും കളർ ചേർത്ത ആ വെള്ളം എന്താവും? ആ നിറത്തിലാവും. അതേപോലെ തന്നെയാണ് ജീവാത്മാവ്. ജീവാത്മാവ് വിശുദ്ധനായി കഴിഞ്ഞാൽ അവബോധം വിശുദ്ധമായിരിക്കും. ജീവാത്മാവ് മലിനമായി കഴിഞ്ഞാൽ അതിന്റെ അവബോധം എങ്ങനെയാണ്? മലിനമായിരിക്കും. അത് ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ഈ അവബോധത്തിൽ മാറ്റം വരുന്നത്. നമ്മുടെ ഭൗതിക ഗുണങ്ങൾ നമ്മുടെ ഏത് രീതിയിലാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് വരുന്നത്? അവബോധത്തില് മാറ്റം വരുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി പൂഞ്ചാനാം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതൊരു ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ജീവാത്മാവ് എപ്രകാരമാണ് ഒരു ശരീരം വിട്ടു പോകുന്നത്? ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നത്? ഇത് ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ആർക്കറിയുള്ളത്? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കാണ് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഒരു ശരീരം വിട്ടു പോകുന്നതെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതൊരു ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞാലും ആര് വിശ്വസിക്കില്ല? മൂഢന്മാര് വിശ്വസിക്കില്ല. ഇങ്ങനെ ഒരു ജീവാത്മാവ് ഒരു ശരീരം വിട്ടു പോകുന്നു, അത് കഴിഞ്ഞിട്ട് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് വേറൊരു ശരീരം സ്വീകരിക്കുന്നു, അതിനുശേഷം പിന്നെ അവിടെ അനുഭവിക്കാൻ തുടങ്ങുന്നു എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് അറിയണമെങ്കിൽ എന്ത് വേണം? ആ അറിവ് നേടിയവർക്ക്, ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പ്രകൃതിയെ കുറിച്ചും എല്ലാം അറിഞ്ഞവർക്കാണ് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജ്ഞാന ചക്ഷുഷ എന്ന വാക്കിവിടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്നും ശരീരങ്ങൾ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നുവെന്നും കണ്ടറിയാം. ഭക്തനായ ജീവാത്മാവിനെ ഭൗതികമായ അസ്തിത്വത്തിൽ എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവപ്പെടുന്നുവെന്ന് അത്തരം ഒരു ജ്ഞാനിക്ക് അറിയാൻ കഴിയും. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായി വികസിപ്പിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനാവുന്നത്ര ശ്രമിക്കുന്നത്. അപ്പൊ ജ്ഞാന ചക്ഷുഷ എന്ന വാക്കൂടെ പറയാൻ കാരണം എന്താണ്? ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കുന്നവര് ശരീരത്തിൽ നിന്ന് വ്യത്യസ്ത ആത്മാവാണെന്നും ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവ് അതും ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കുന്നവർക്ക് എന്തറിയാം? ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവ് എന്നും ശരീരം മാറി മാറിക്കൊണ്ടിരിക്കും, പക്ഷെ ആത്മാവിന് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല എന്ന് അറിയാനായിട്ട് ആർക്ക് സാധിക്കും? ഈ ജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. ശരീരവും ആത്മാവും രണ്ടും രണ്ടാണ്. ശരീരത്തിനാണെങ്കിലോ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് എന്ന് ആർക്കറിയാം? ഈ ആധ്യാത്മിക ജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും.
അതുകൊണ്ട് തന്നെ ഈ ഭക്തനായിട്ടുള്ള ഒരു ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ എത്ര തരത്തിലുള്ള പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അത്തരത്തിൽ ജ്ഞാനം നേടിയവർക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ കൃഷ്ണാവബോധം വികസിപ്പിക്കാനും സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാനും ശ്രമിക്കുന്നതിന്റെ കാരണം അവർക്ക് അതിനെ കുറിച്ച് കൂടുതൽ മനസ്സിലായത് കൊണ്ടാണ് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാനായിട്ട് അവര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യതന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യഥന്ത്യോപകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് പലപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ മനോവികാസം പ്രാപിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാനും അറിയാനും സാധിക്കില്ല. അപ്പൊ ഇതൊക്കെ അറിയണമെങ്കിൽ ആർക്കാണ് സാധിക്കുന്നത്, ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക്. അതീന്ദ്രിയവാദികൾക്കാണ് ഇതൊക്കെ മനസ്സിലാക്കാനും അറിയാനും സാധിക്കുന്നത്. മനോവികാസം പ്രാപിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് എത്ര ശ്രമിച്ചാലും അവിടെ എന്താണ് സംഭവിക്കണമെന്ന് പോലും അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഇവിടെ യോഗിന എന്ന പദത്തിന് പ്രാധാന്യമുണ്ട്. ഇന്ന് യോഗികൾ എന്ന് പറയുന്നവര് അത് യോഗികൾ എന്നറിയപ്പെടുന്നവരായാലും അവരുടെ സംഘടനകളുണ്ട്, യോഗികളുടെ സംഘടനകളുണ്ട്, യോഗികളുണ്ട്. അവർക്ക് ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടു കൂട്ടരും എങ്ങനെയാണ്, അന്ധതയിലാണ്. യോഗികളും യോഗികളുടെ സംഘടനകളായാലും രണ്ടു കൂട്ടർക്കും ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞ രണ്ടു കൂട്ടർക്കും അന്ധതയാണ്. കാരണം അവർക്ക് എന്തറിയില്ല, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അവർക്കറിയില്ല. യഥന്ത്യോപ്യ കൃതാത്മാന എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് അവർ. അതായത് ഒരു പ്രത്യേക യോഗ പദ്ധതിയെ കുറിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ്. അപ്പൊ അവരെന്താണ്, ഈ യോഗികള് അല്ലെങ്കിൽ യോഗ സംഘടനകൾ ചെയ്യുന്നത്, അവരൊരു പ്രത്യേക യോഗ പദ്ധതിയെ കുറിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് എന്തറിയില്ല, ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ഈ പറഞ്ഞ രണ്ടു കൂട്ടരും എങ്ങനെയാണ്, അജ്ഞന്മാരാണ്, അന്ധന്മാരാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി പുരുഷോത്തമ യോഗത്തില് പരിപാലകൻ എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസായദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തതേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്, ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകൾ എന്നിൽ നിന്നാണ് വരുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ അന്ധകാരം നീക്കിയിട്ട് അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ് വരുന്നത്, ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെ തേജസ്സും അഗ്നിയുടെ തേജസ്സുകളും എല്ലാം ആരിൽ നിന്നാണ് വരുന്നത്, ഒക്കെ ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ പ്രപഞ്ചത്തിലെ അന്ധകാരം അത്ര നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ്, അതുപോലെ തന്നെ ചന്ദ്രന്റെ തേജസ്, അഗ്നിയുടെ തേജസ്, ഇതൊക്കെ ആരിൽ നിന്നാണ് വരുന്നത്, എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാത്തിനും ആരാണ് ഈ പറഞ്ഞ തേജസ്, സൂര്യന്റെ ആയാലും ചന്ദ്രന്റെ ആയാലും അഗ്നിയുടെ ആയാലും ഈ തേജസ്സുകളെല്ലാം വരുന്നത് ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ കാരുണ്യമില്ലെങ്കിൽ സൂര്യനായിക്കോട്ടെ ചന്ദ്രനായിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ സൂര്യനും ചന്ദ്രനും അഗ്നിക്കൊന്നും എന്തുണ്ടാവില്ല, തേജസ് ഉണ്ടാവില്ല. ഇവരുടെ സഹായം ഇല്ലെങ്കിൽ നമുക്കും ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഭക്തനായ ജീവാത്മാവിനെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാനുള്ള ചിന്തകളാണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാന്റെ കാരുണ്യത്തോടു കൂടിയാണ് സൂര്യനും ചന്ദ്രനും അഗ്നിക്കൊക്കെ സാധിക്കുന്നത്, അവർക്ക് തേജസ് കിട്ടും, അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. ഇവരുടെ സഹായം ഇല്ലെങ്കിലോ നമുക്ക് ജീവിക്കാനും കഴിയില്ല. സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെ ഒന്നും സഹായം ഇല്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്ന ചിന്തകളാണ് ഇതൊക്കെ നമ്മളെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, കൃഷ്ണാവബോധം എത്രയും പ്രധാനപ്പെട്ടതാണ്. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷതി സർവ സോമോ ഭൂക്താരസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്യണത്, ഓരോ ഗ്രഹത്തിലും ഞാൻ ഉൾപൂകിക്കൊണ്ട് എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ആര് തന്നെയാണ്, ഞാൻ തന്നെയാണ്. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി ഇവയെ എന്റെ
ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്നിട്ട് എന്ത് ചെയ്യുന്നു? എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം സസ്യങ്ങൾക്ക് വളരാനും സ്വാദിഷ്ടമാകാനും എന്താവശ്യമാണ്? നിലാവ് ആവശ്യമാണ്. ആ നിലാവ് ആരിലൂടെയാണ് നൽകുന്നത്? ചന്ദ്രനിലൂടെ. ചന്ദ്രന്റെ പ്രകാശമാണ് ഭഗവാൻ ചന്ദ്രന്റെ പ്രകാശം നൽകുന്നത് പറഞ്ഞപ്പോ ഈ നിലാവിലൂടെയാണ് ഇതൊക്കെ സാധിക്കുന്നത്. അപ്പൊ എല്ലാ സസ്യങ്ങൾക്കും ചന്ദ്രനായിട്ട് തീർന്ന് ഭഗവാൻ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം ഈ ചെടികൾക്ക് പോഷണം കിട്ടുന്നത് ഏതിലൂടെയാണ്? ഈ നിലാവിലൂടെയാണ് കിട്ടുന്നത്. അപ്പൊ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നടക്കുന്നത്. ഈ ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭാവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ ഗ്രഹങ്ങളൊക്കെ ഈ ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നതിന്റെ കാരണം എന്താണ്? ഭഗവാന്റെ ആ പരമമായ ശക്തി അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് അതൊക്കെ സാധിക്കുന്നത്. ഒരു ശക്തി പിടിമണ്ണിനെ എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തിപ്പോരുന്ന ആ ശക്തി ഒരു പിടിമണ്ണ് എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തിപ്പോരുന്നതാണ് എന്ത്? ഭഗവാന്റെ ആ പരമമായ ശക്തി. അതായത് ഒരാള് കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാനായിട്ട് സാധ്യതയില്ല. അതേപോലെ തന്നെ, പക്ഷെ അത് കാറ്റത്തെറിയാണെങ്കിലോ അത് ചിതറിപ്പോകും. അതേപോലെ തന്നെ ഈ ഭഗവാൻ എന്താ ചെയ്തിരിക്കുന്നത്? ഈ വായുവിൽ നീന്തി നടക്കുന്ന എല്ലാ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അപ്പൊ ഈ എല്ലാ ഗ്രഹങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ മുഷ്ടിക്കകത്താണെന്ന് പറഞ്ഞ വിശ്വരൂപിയായിട്ടുള്ള ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് ഈ പറഞ്ഞ എല്ലാ ഗ്രഹങ്ങളും ഉള്ളത്. അഹം വൈശാനരോ ഭൂത പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമന്യം ച ദുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. അപ്പൊ എല്ലാ ജീവികളിലും ഇരിക്കുന്ന ദഹനാഗ്നിയും ആര് തന്നെയാണ്? അതും ഞാൻ തന്നെയാണ്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനെ ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ ദഹിപ്പിക്കുന്നു. അപ്പൊ ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്നിട്ട് 4 തരത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കും. 4 തരത്തിലുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണ്? വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആഹാരങ്ങളെ ഞാൻ ദഹിപ്പിക്കുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെ. കാരണം ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്നിട്ട് ഇത്തരത്തിലുള്ള ഈ 4 തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളെയും ഭഗവാൻ ദഹിപ്പിക്കുന്നു. ദഹനാഗ്നിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. വൈശ്വാനര ജഠരാഗ്നി എന്ന് പറഞ്ഞൊരു അഗ്നിയായിട്ട് ആരിയ്ക്കുന്നു? ഭഗവാൻ ഇരിക്കുന്നു. അപ്പൊ ഈ ആഹാര വസ്തുക്കളെല്ലാം ദഹിപ്പിക്കാനായിട്ട് ഭഗവാൻ സഹായിക്കണമെന്നിരിക്കെ ഭക്ഷണ പ്രക്രിയയിൽ കൂടി ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മുടെ ഭക്ഷണ പ്രക്രിയയിലും ആരുടെ സഹായം നമുക്ക് ആവശ്യമാണ്? ഭഗവാന്റെ സഹായം ആവശ്യമാണ്. ഇപ്പൊ ദഹന പ്രക്രിയക്ക് ഭഗവാൻ സഹായില്ലെങ്കിൽ നമുക്ക് ദഹന പ്രക്രിയക്ക് നമുക്ക് സഹായം ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ്? പിന്നെ നമുക്ക് ഭക്ഷിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനാണ് ഇവിടെ എന്ത് തരുന്നത്? നമുക്ക് വേണ്ട ഭക്ഷ്യങ്ങള് സൃഷ്ടിക്കുന്നതും ഭഗവാനാണ്. അതിനെ നമുക്ക് കഴിച്ച് ദഹിപ്പിക്കണമെങ്കിലും ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം. അപ്പൊ അവിടുത്തെ കരുണ കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. കാരണം നമ്മള് ഈ ഭഗവാന്റെ സൃഷ്ടിയാണ് നമ്മൾ ഈ കഴിക്കുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളും. അത് കഴിച്ച് നമ്മളത് കഴിക്കണമെങ്കിൽ നമുക്കത് കഴിച്ച ദഹിക്കണം. അതിന് വേണ്ടിയിട്ടും ആരുടെ കാരുണ്യം വേണം? നമുക്കപ്പോ ഭഗവാന്റെ കാരുണ്യം വേണം. അപ്പൊ നമ്മൾ ഈ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈര അഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേഹ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പോ സർവജീവികളുടെയും ഹൃദയത്തിൽ ആര് വാഴുന്നുണ്ട്? ഞാൻ വാഴുന്നുണ്ട്. സ്മരണ ഞാനാണ്, മറവി ഞാനാണ്, ജ്ഞാനം ഞാനാണ്. ഇതെല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. വേദാന്തം ഉണ്ടാക്കിയതും ആരാണ്? ഭഗവാനാണ്. വേദങ്ങളെ അറിയുന്നതും ആരാണ്? അതും ഭഗവാനാണ്. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും ഭഗവാന്, വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാൻ തന്നെ, വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. വേദങ്ങളുടെ ലക്ഷ്യം അറിയേണ്ടതും ഭഗവാനെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാനാണ്. വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ സ്മരണശക്തിയായിട്ടും ജ്ഞാനശക്തിയായിട്ടും മറവി ശക്തിയായിട്ടും ആരുണ്ട്? ഭഗവാനുണ്ട്. വൈദിക സാഹിത്യം പഠിച്ച് പരമപുരുഷനും താനുമായുള്ള ബന്ധം എന്തെന്നറിയുക. അപ്പൊ നമ്മൾ ഈ വേദഗ്രന്ഥങ്ങളിൽ കൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണം. പിന്നെ
അടുത്തതായിട്ട് വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനോട് അടുക്കാനായിട്ട്. എങ്ങനെയാണ് നമുക്ക് ഭഗവാനോട് അടുക്കാൻ സാധിക്കുന്നത്? ആ പ്രക്രിയകൾ അറിയണം. അവസാനമായിട്ട് പരമപുരുഷനായിരുന്ന ആത്യന്തിക ലക്ഷ്യത്തെ പ്രാപിക്കണം. ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇതാണ് എന്ത് വേദങ്ങളുടെ ഉദ്ദേശം. വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം എന്നിവ ഈ ശ്ലോകത്തിൽ പരമമായി നിർവചിച്ചിരിക്കുന്നു. അപ്പൊ വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യമൊക്കെയാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. നമ്മുടെ വേദങ്ങളുടെ ഉദ്ദേശം എന്താണ്? വേദജ്ഞാനം എന്താണ്? ഇപ്പൊ വേദങ്ങളുടെ പരമലക്ഷ്യം എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഇനി ത്രിശ്ലോകി ഭഗവത്ഗീതയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യത്തെ. പുരുഷന്മാർ രണ്ടു തരം. ഒന്ന് തെറ്റുപറ്റുന്നവര്, ഒന്ന് തെറ്റുപറ്റാത്തവര്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എങ്ങനെയാണ്? തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് എന്ത് പറ്റില്ല? തെറ്റുപറ്റില്ല. അപ്പൊ രണ്ടു തരത്തില് പുരുഷന്മാര്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് തെറ്റുപറ്റുന്നവരും ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കള് തെറ്റുപറ്റാത്തവരുമാണ്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് എങ്ങനെയാണ്? 6 വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് എന്ത്? ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള്. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. ഇങ്ങനെ 6 വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് എന്ത്? ഈ ഭൗതിക ശരീരം. ആ മാറ്റങ്ങളാണ് ഈ പറഞ്ഞത്. ആധ്യാത്മിക ലോകത്തിലാണെങ്കിൽ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നില്ല? മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ജനനോ മരണോ വാർദ്ധക്യോ രോഗങ്ങളോ ഒന്നും ആർക്ക് എന്തില്ല? ഈ ആധ്യാത്മിക ലോകത്തിലുള്ള ശരീരത്തിനില്ല. ഇതൊക്കെ എവിടെ മാത്രമേ ഉള്ളൂ? ഈ ഭൗതിക ലോകത്തിലുള്ള ശരീരത്തിനാണ് ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത്. ആധ്യാത്മിക ലോകത്തിലുള്ള ശരീരത്തിന് ഒരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ഉത്തമ പുരുഷ സൈന്യേ പരമാത്മേദ്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യാഭിവർത്തവ്യ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇത് കൂടാതെ ആര് കൂടിയുണ്ട്? പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായിട്ടുള്ള ഞാനുണ്ട്, ഭഗവാൻ ഉണ്ട് എന്നാ പറയുന്ന ഭഗവാൻ. അത് അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നതും ആര് തന്നെയാണ്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്നെയാണ് 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് പുലർത്തിപ്പോരുന്നത്. അപ്പൊ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറയാണ് ഇവിടെ. നിത്യോ നിത്യാനാം ചേതനാചേതനാനാം. ബദ്ധരും മൂകരുമായ ജീവസത്തകൾക്കിടയിൽ അത്യുന്നതനായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. അപ്പൊ നിത്യാനാം ചേതനാനാം. നിത്യന്മാരില്, ശാശ്വതരായിട്ടുള്ളവരില് ഭഗവാൻ ആരാണ്? ശാശ്വതനാണ്. നിത്യാനാം എന്ന് വെച്ചാല് ശാശ്വതന്മാരായിട്ടുള്ളവരില്, അതില് ശാശ്വതനാണ് ആര്? ഭഗവാൻ. ചേതനാനാം. ചേതനയുള്ളവരില്, ചേതന എന്ന് വെച്ചാൽ നമ്മുടെ അവബോധം, അറിവ്. ആ ചേതനയുള്ളവരില്, ചേതന ഉള്ളത് ആർക്കാണ്? ഭഗവാനാണ്. ചേതനയുള്ളവരില് ചേതന ഉള്ളത് ഭഗവാൻ. അപ്പൊ ഇത് രണ്ടിന്റെ ലീഡർ ആരാണ്? ഭഗവാനാണ്. നിത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗുലർ, നിത്യാന എന്ന് വെച്ചാൽ പ്ലൂരല്. അപ്പൊ ജീവാത്മാക്കള് നിത്യാനാം, നിത്യ എന്ന് വെച്ചാല് ഭഗവാൻ. അപ്പൊ നിത്യന്മാരില് നിത്യനാണ് ഭഗവാൻ. ചേതനയുള്ളവരില്, അതായത് അവബോധമുള്ളവരില് ഏറ്റവും കൂടുതൽ അവബോധമുള്ളവനാണ് ആര്? ഭഗവാൻ. അപ്പൊ ഈ 2 കൂട്ടരിലെ ലീഡർ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത തരത്തിലുള്ള കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖാനുഭവങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ ആശയം വരുന്നത്. നിത്യോ നിത്യാനാം ചേതനാൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ ഇവരെ സംരക്ഷിക്കുന്നു, ഇവരുടെ വ്യത്യസ്ത കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖാനുഭവങ്ങൾ അവർക്ക് നൽകുന്നു. ഭഗവാൻ പരമാത്മ രൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പരമാത്മാവിനെ അറിയുവാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് പൂർണ്ണശാന്തി നേടുന്നത്. അപ്പൊ പരമാത്മാ രൂപത്തില് ഭഗവാൻ സർവ്വശരീരങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. ആ പരമാത്മാവിനെ അറിയുവാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് എന്ത്? പൂർണ്ണ ശാന്തി നേടാൻ യോഗ്യനാകുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുക? പരിപൂർണ ശാന്തി നേടാനായിട്ട് ഉള്ള യോഗ്യത നേടുന്നത്. അതീതോഹം അക്ഷരാതപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതിഥാ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഞാൻ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്,
സർവശ്രേഷ്ഠനുമാണ് ഞാൻ. അതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ എന്ത് വിളിക്കും? പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് എല്ലാവരും എന്ന് വിളിക്കും? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ഉത്തമ എന്ന പദം ഇവിടെ അനർത്ഥമാണ്. ഇവിടെ ഭഗവാനെ കവിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ഭഗവാൻ ഉത്തമനാണ് എന്ന് പറയാൻ കാരണം എന്താണ്? ഭഗവാനെ കവിയാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാനാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തി. ആ ഭഗവാനെ കവിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ഇതിലെ ത്രിശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത് ഈ അധ്യായത്തിലെ 16, 17, 18 ശ്ലോകങ്ങളാണ് പറയുന്നത്. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? 2 തരത്തിലുള്ള പുരുഷന്മാരാണെന്നുള്ളത്. ഒന്ന് തെറ്റുപറ്റുന്നവരും ഒന്ന് തെറ്റുപറ്റാത്തവരും. ആധ്യാത്മിക ലോകത്തിലെ പുരുഷന്മാർക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. ഭൗതിക ലോകത്തിലെ പുരുഷന്മാരാണ് തെറ്റുപറ്റുന്നവരെന്നാണ് 16 പറയുന്നത്. 17 പറയുന്നത് എന്താണ്? ഇത് കൂടാതെ പരമാത്മാവ് രണ്ടിന്റെയും അധിപനാണ്. അതായത് ഇത് കൂടാതെ പരമാത്മാവ് എന്ന് പറയുന്ന അവ്യയനായിട്ടുള്ള ഒരു ഭഗവാനുണ്ട്. ഈ ഭഗവാൻ എന്താണ്? 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നതാണ് ആര്? ഈ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞത് കൂടാതെ തെറ്റുപറ്റാത്തതും തെറ്റുപറ്റുന്നതായിട്ടുള്ള ജീവാത്മാക്കളെ കൂടാതെ അവ്യയനായിട്ടുള്ള പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഒരു ഭഗവാനുണ്ട്. ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തിപ്പോരുന്നതാണ് ആര്? ഈ ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി 3ാമത്തിൽ പറഞ്ഞ എന്താണ്? കൃഷ്ണൻ ഞാനാണ് ആ പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, അക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് ഞാനാണ് ആര്? ആ പുരുഷോത്തമനായിട്ടുള്ള ആ പരമാത്മാവ് ഞാനാണ്. എന്നെ എല്ലാവരും എന്ത് ചെയ്യാണ്? എന്നെ പുകഴ്ത്തി പോകുന്നതായിട്ടാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ദേവന്മാരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രണാമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സാ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഇവിടെ പറയുന്നത് എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണെന്ന് നിസ്സംശയം അറിയുന്നവര്, ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ അറിയുന്നവര് എല്ലാം അറിയുന്നവരാണ്. അപ്പൊ അവര് എന്താണ്? അവർക്ക് എല്ലാം അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിക്കും. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അവര് മുഴുകിക്കൊണ്ടേയിരിക്കും. കൃഷ്ണന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവന് പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയും ആവശ്യമില്ലെന്ന് വൈഷ്ണവ പരമ്പര പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അയാൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവന് നമുക്ക് എന്താവശ്യമില്ല? എന്താണ് പറഞ്ഞ? പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാനായിട്ട് ഒരു ആധ്യാത്മിക പ്രക്രിയയുടെ ആവശ്യമില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തിരിക്കുന്നവന് എന്താണ്? ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ ആധ്യാത്മിക പ്രക്രിയകളൊന്നും ആവശ്യമില്ല. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവന് നിരപേക്ഷ തത്വം മനസ്സിലാക്കാനായിട്ട് ആധ്യാത്മിക പ്രക്രിയയുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് വൈഷ്ണവ പരമ്പരയിൽ പറയുന്നതാണ്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഒരാൾക്ക് എന്ത് സാധിക്കും? ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കും. പിന്നെ പറയുന്നത് 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷനെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, അങ്ങനെയുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കാത്തവർക്ക് എത്ര ജന്മങ്ങൾ എടുത്താലും ആ ജന്മങ്ങൾ മുഴുവൻ അവരെന്താണ്? സമയം പാഴാക്കലും വെറുതെ പാഴായി പോകുന്നതല്ലാതെ അതിന് ചെലവാക്കിയത് മുഴുവനും വെറുതെ ചെലവായി പോകാന്നല്ലാണ്ട് അതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്നാണ് അവിടെ പറയുന്നത്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതത് ഭൂത്വോ ബുദ്ധിമാൻ സ്യാത് കൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ പറയുന്നത് ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ഒരു ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഞാനിപ്പോൾ ഉപദേശിച്ചത്. ഇതറിയുന്നവർ എങ്ങനെയുള്ളവരാണ്? ബുദ്ധിശാലികളാണ് ഇതറിയുന്നവര്. അപ്പൊ അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഈ ജ്ഞാനം എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതല്ല, വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗമാണിത്. ഇതറിയുന്നവര് ഈ അറിയുന്നവരെങ്ങനെയാണ്? ബുദ്ധിശാലികളാകുന്നു. മാത്രമല്ല അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാൻ അർജുനനെ വിളിക്കാണ് പാപരഹിത, മയാനക എന്ന് വിളിക്കണം. പാപരഹിത അർജുനനോട് പറയണം. കാരണം ഇത് അറിയണമെങ്കിൽ എങ്ങനെ വേണം? നമുക്ക് ബുദ്ധിശാലികൾ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അപ്പൊ അവര് പാപരഹിതരാണ്. പാപം ഇല്ലാത്തവർക്കാണ് എന്തറിയാൻ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്.
ബുദ്ധിമാനും വിശുദ്ധനും ആവാനുമായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാൾ ആ നിലയ്ക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ ഒരു വ്യക്തി ബുദ്ധിമാനാവണമെങ്കിൽ എന്ത് വേണം? ആ വ്യക്തി ബുദ്ധിമാനാണെങ്കിൽ വിശുദ്ധനായും ആവാനായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉണ്ടാകണം. മാത്രമല്ല ഭഗവത് സേവനം ചെയ്യാൻ വേണം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവും? കൃഷ്ണാവബോധം ഉണ്ടാവും. ഒരിക്കൽ എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുത്താത്തോളം കാലം സാമാന്യ ദൃഷ്ടിയിൽ നമുക്കൊരു വ്യക്തിയെ ബുദ്ധിമാനാണെന്ന് കണ്ടാലും അയാളെ നമുക്കൊരിക്കലും ആ നിലയിൽ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല, ഭക്തിയുടെ സേവനം ചെയ്യാതെ ആണെങ്കിൽ. ഇവിടെ അർജുനനെ കൃഷ്ണൻ അനഘ എന്നാണ് സംബോധന ചെയ്യുന്നത്. പാപമില്ലാത്തവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. അനഘൻ എന്ന് പറഞ്ഞാല് പാപമില്ലാത്തവൻ എന്നാണ് അർത്ഥം. എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് കൃഷ്ണനെ ശരിക്കും അറിയാൻ സാധിക്കില്ലെന്നതാണ് ധരിപ്പിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പാപ പ്രതികരണങ്ങളിലും മോചനം നേടി മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യൻ സ്വാഭാവികമായിട്ട് പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേരും. അത്രമേൽ വിശുദ്ധവും വൈഭവമാറുന്നതാണ് ഭക്തിയുടെ സേവനം. അപ്പൊ ഒരിക്കലും നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേരാനും സാധിക്കും. കാരണം അത്രയും വിശുദ്ധമായിട്ടുള്ളത് വൈഭവമാറുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃത്തി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ എന്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണ. സകല ജീവികളുടെയും ദഹനാഗ്നിയായിട്ടിരിക്കുന്നത് ഏതാണ്? അല്ലെങ്കിൽ ജഡരാഗ്നി എന്ന് പറയാം, വൈശ്വാനരാഗ്നി എന്ന് പറയാം. എവിടെയുള്ള ജീവാത്മാക്കൾക്കാണ് തെറ്റുപറ്റാത്തത്? ആധ്യാത്മികതയിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ജനനം, വളർച്ച, നാശം. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കാൻ പുകഴ്ത്താൻ കാരണം എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ശരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് പുരുഷോത്തമൻ. ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ശരങ്ങൾക്കും അക്ഷരങ്ങൾക്കും സർവശ്രേഷ്ഠനുമായതുകൊണ്ട്. ഉത്തമ എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? ആർക്കും ഭഗവാനെ കവിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ ഉപരിയായിട്ട് ആരുമില്ല. അതുകൊണ്ടാണ് ഉത്തമ എന്ന് പറയുന്നത്. ത്രിശ്ലോകി ഗീത എന്ന് പറയുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 16, 17, 18. അനഘ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അത്രയ്ക്ക് വിശുദ്ധമായതും വൈഭവമാർന്നതുമായിട്ടുള്ള പ്രക്രിയ ഏതാണ്? ഭക്തിയുടെ സേവനമാണ് അത്രയും വിശുദ്ധമായിട്ടുള്ളതും പിന്നെ അതേപോലെ തന്നെ വൈഭവമായിട്ടുള്ള പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്.